ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. മദർഹുഡ് ഫാമിലിയോട് സ്വാഗതം. ജോസ്മി ആട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു കുഞ്ഞ് റിവ്യൂ വീഡിയോയുമായിട്ടാണ്. അതായത് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് നമ്മുടെ ജോർഡുവിനെ ഞാൻ കിച്ചണിൽ കൊണ്ടിരുത്തുന്നതും അല്ലെങ്കിൽ അവന് ഞാൻ ഫുഡൊക്കെ കുറുക്കൊക്കെ കൊടുക്കുന്ന വീഡിയോസൊക്കെ കണ്ടപ്പം പലരും എന്നോട് ചോദിച്ചുള്ള കാര്യമാണ്, ഞാൻ കുഞ്ഞാവിക്ക് വേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന ചെയർ ഏതാണ്, അത് എന്ത് ചെയറാണ്, അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യാമോ എന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നി ഓക്കെ ഒന്ന് റിവ്യൂ ചെയ്തിരിക്കാം, കാരണം അതറിയാത്തവർക്ക് ഉപകാരപ്പെടുമല്ലോ എന്ന് കരുതിക്കൊണ്ടാണ്. എനിക്കും ഇങ്ങനെ ചെയറിനെ പറ്റി വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. ഇതെൻ്റെ കൈ കിട്ടിയതിന് ശേഷമാണ് ഇതിൻ്റെ ഗുണങ്ങളും എല്ലാം എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി എന്നെപ്പോലെ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതെന്ന് കരുതിക്കൊണ്ടാണ് ഇപ്പോൾ ഞാനത് ചെയ്യുന്നത്. വേണമെന്ന് വീഡിയോയിലോട്ട് പോവാം. അപ്പം സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കയ്യിലിരിക്കുന്ന ചെയർ എന്ന് പറയുന്നത് ദാ ഈ ഒരു നമ്മുടെ ചെയറാണ് കേട്ടോ. കുഞ്ഞാവയുടെ ചെയറാണിത്. ഇതിൻ്റെ പേര് ബൂസ്റ്റർ ചെയർ എന്നാണ് ഇതിന് പറയുക. അങ്ങനെ ഹൈ ചെയർ അങ്ങനെ പല ടൈപ്പുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള ചെയറുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ബൂസ്റ്റർ, നമുക്കിത് എവിടെ വേണമെങ്കിലും കൊണ്ട് നടക്കാം. ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതാണ് കേട്ടോ, നമുക്ക് ഈ പ്ലെയിൻ ആയിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും കൊണ്ടുപോയിട്ട് നമുക്ക് ഇവരെ കൊണ്ട് ഇരുത്താൻ പറ്റും. ഇപ്പം ഇത് ചെയറിൻ്റെ മുകളിൽ പോലും നമുക്ക് വെക്കാൻ പറ്റും. ഇപ്പോൾ ചെയറിൻ്റെ മുകളിൽ വെക്കുമ്പം ഇതിന് ചെയറിൻ്റെ മുകളിൽ വെക്കുമ്പം ഇതിന് ഇങ്ങനെ ഒരു ബെൽറ്റും കൂടിയുണ്ട്. അപ്പം നമുക്കത് ഇതിലേക്ക് കൂടെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് ചെയറിൽ നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ കുട്ടികൾ കുറച്ച് ഒരു വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇവർ ചാടാൻ തുടങ്ങുന്ന സമയമുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്തേ നമുക്ക് ബെൽറ്റിൻ്റെ ആവശ്യമുള്ളൂ. അവർ താഴോട്ട് വീഴത്തൊന്നുമില്ല. ഇത് നല്ല ഇത് ബ്രാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മർ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡാണ് കേട്ടോ. ഇതിൻ്റെ പല ഒരുപാട് ബ്രാൻഡുകളൊക്കെ വേറെ അവൈലബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കുറേ ആൾക്കാരാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്, എനിക്ക് സത്യമായ റേറ്റ് എനിക്ക് അറിയത്തില്ല. കാരണം ഇത് ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്, എൻ്റെ ഫ്രണ്ട് ഞങ്ങൾക്ക് ഗിഫ്റ്റ് തന്നതായതുകൊണ്ട് തന്നെ റേറ്റിനെ കുറിച്ച് എനിക്ക് അറിയത്തില്ല. പക്ഷേ ഞാൻ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പം ഇവിടുത്തെ റേറ്റിന് ഒരു 200 ദീർഘത്തിന് താഴെയായിട്ട് നമുക്കിത് എന്തായാലും നല്ലൊരു സാധനം നമ്മുടെ കയ്യിൽ കിട്ടും. അപ്പോൾ ഞാൻ മംസ് വേൾഡിലൊക്കെ നോക്കിയ സമയത്ത് 130 ഒരു 140 സംതിങ് റേറ്റ് എങ്ങാണ്ട് ഉണ്ടായിരുന്നുള്ളൂ. അത് ഓഫറായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഓഫർ മാറുമ്പം എങ്ങനെയാവും റേറ്റ് എന്ന് എനിക്ക് അറിയത്തില്ല. അപ്പം ഇതിൻ്റെ ഇതെന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഫോൾഡ് ചെയ്ത് വെക്കാം. ഇതിങ്ങനെ പോർട്ടബിൾ ആണ്, നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടു വെക്കാം. ഇത് ഇവരെ കുഞ്ഞുങ്ങൾ ഇവിടെ ഇരിക്കും. അപ്പോൾ ഇതാണ് അവരുടെ ടേബിള്. നമുക്കിവിടെ എന്തെങ്കിലും ടോയ്, ഞാനിവിടെ എന്താ നോർമലി എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇരിക്കുമല്ലോ. അപ്പോൾ കുഞ്ഞുങ്ങൾ ഇവിടെ ആണെങ്കിൽ നമുക്കിവിടെ ബെൽറ്റ് വരെ ഇട്ട് നമുക്ക് വെക്കാം. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ടോയും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് ഞാനിവനെ ഇരുത്താറ്. അപ്പം എനിക്കിത് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയത് എപ്പോഴാണെന്ന് അറിയാമോ? ജോർഡനൊരു പ്രത്യേകതയുണ്ട്, അവൻ നിലത്ത് കിടക്കൂല. പക്ഷേ നമ്മൾ അവനെ ഒറ്റയ്ക്ക് കളിക്കാൻ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ പറ്റില്ല. നമ്മളവിടെ അവൻ്റെ കൂടുതൽ ഫുൾ ടൈം ഉണ്ടായിരിക്കണം. ഞാൻ എങ്ങോട്ട് പോയാലും എൻ്റെ പുറകെ വരും, അതാണ്, കരഞ്ഞോട്ട് പുറകെ വരും. ഞാൻ ഒന്ന് മാറിയാൽ മതി. അപ്പോൾ എനിക്ക് എൻ്റെ കാര്യങ്ങൾ ചെയ്യേണ്ടത്, എനിക്ക് കിച്ചണിലെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, മറ്റു വർക്കുകൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ കിച്ചണിലോട്ടൊക്കെ പോകാൻ നേരത്ത് ഞാൻ എന്താ വെച്ചാൽ കിച്ചൻ്റെ ഭിത്തിനോട് ചേർത്തിട്ട് ഈ ചെയർ ഞാനങ്ങ് വെക്കും. എന്നിട്ട് ഇവനെ ഇതിനകത്ത് ഞാൻ ഇരുത്തും. ഇരുത്തിയിട്ട് ഇവനെ എന്തെങ്കിലും കളിക്കാൻ വേണ്ടി കിച്ചണിലെ തവികളോ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ അതോ അല്ലെങ്കിൽ ഇവൻ്റെ ടോയ് തന്നെയാണെങ്കിൽ ഇവൻ്റെ കയ്യിലോട്ട് കൊടുത്തിട്ട് അവിടെ ഇരുത്തി ഞങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ എൻ്റെ കുക്കിങ്ങും കാര്യങ്ങളും ചെയ്യും. അങ്ങനെ എനിക്ക് എൻ്റെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അപ്പോൾ എനിക്ക് മനസ്സിലായി, ശരിക്കും പറഞ്ഞാൽ എന്നെപ്പോലെ ഈ കുഞ്ഞുങ്ങൾ മാറി നിൽക്കൂലാത്ത അല്ലെങ്കിൽ ഫുൾ ടൈം ഒരാൾ കൂടെ വേണം അല്ലെങ്കിൽ അമ്മമാരുടെ തന്നെ പുറകെ നടക്കുന്ന മക്കളുണ്ടാവുമല്ലോ, അങ്ങനെയുള്ള അമ്മമാർ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബൂസ്റ്റർ ചെയർ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. കാരണം നമുക്കിത് എവിടെ കിച്ചണിൽ കൊണ്ടുവെക്കാം, എവിടെ വേണേലും കൊണ്ടുവെക്കാം. അപ്പോൾ നിങ്ങളുടെ കിച്ചണിൽ ടേബിളാണ്, ഒരു ടേബിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതാ നമ്മുടെ ഈ ഒരു ബെൽറ്റ് വെച്ച് കണക്ട് ചെയ്ത് വെച്ചിരുന്നാൽ അവിടെ സേഫ് ആയിട്ടെന്നുള്ളു, ഒരു പ്രശ്നമില്ല. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുവാണെങ്കിൽ വളരെ നല്ല ക്വാളിറ്റിയാണ്. ഇപ്പോൾ കുറുക്കുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളൊരു തുണി നനച്ചിട്ട് കുറുക്കൊക്കെ കൊടുക്കാൻ നേരത്ത് ഞാൻ ബിബൊക്കെ യൂസ് ചെയ്യൽ ഭയങ്കര കുറവാണ്. അപ്പം അങ്ങനെയൊക്കെ ഞാൻ വിട്ടേക്കൂട്ടോ. അപ്പം ഇവിടെയൊക്കെ കുറേ പറ്റും. അപ്പം നമ്മൾ ജസ്റ്റ് ഒരു തുണി നനച്ചിട്ട് ഇതിങ്ങനെ തുടച്ചാൽ മതി. ഈ സംഭവം നമുക്ക് ഊരാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ഈ ഒരു സൈഡ് നമുക്ക് പിടിച്ചിട്ട് ഇത് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം നമുക്ക് ഊരാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ താഴോട്ട് ഇതെങ്ങനെ ഒരു സംഭവം ഫോൾഡും കൂടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊരു നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് കുറച്ചും കൂടെ നമുക്ക് നിവർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഹൈറ്റും കൂടെ നമുക്ക് കിട്ടും കണ്ടോ. ഇങ്ങനെ ഒരു ഹൈറ്റും കൂടി നമുക്ക് ചെയറിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ കിച്ചണിലെ ടേബിളിലൊക്കെ കൊണ്ട് നമ്മൾ ഇരുത്താൻ നേരത്തെ നമുക്ക് ഈ സംഭവം അങ്ങ് മടക്കി വെച്ചിട്ട് നമുക്ക് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ സേഫ്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ഇതിങ്ങനെ ഈ സംഭവം ഇങ്ങനെ വലിച്ചിട്ട് നമ്മളിത് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ അങ്ങ് മടക്കി വെച്ചാൽ മതി കണ്ടോ. ഈ ഒരു സംഭവം മടക്കി വെച്ചാൽ സംഭവം രണ്ടും അവിടെ മടങ്ങി, ഒരു രണ്ട് കുഞ്ഞു കാലുകളാണ് സംഭവം അങ്ങ് മടങ്ങിയിരുന്നോളും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ബെൽറ്റ് ഉണ്ട്, ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇതിനൊരു ചെറിയ കുഷ്യനുണ്ട്, ഇത് കണ്ടോ, ചെറിയൊരു കുഷ്യൻ നമ്മൾ ഇവിടെ ഇങ്ങനെ ഫിക്സ് ചെയ്യും. ഇതിൻ്റെ ബാക്കിലായിട്ട് കണ്ടോ ഒരു മൂന്ന് കൊളുത്തുകളുണ്ട്, മൂന്ന് കൊളുത്തുകൾ. അപ്പം ഈ സാധനങ്ങൾ നമ്മൾ ഇതിനകത്തോട്ട് നമ്മൾ ലോക്ക് ചെയ്ത് വെച്ചിരിക്കും. അപ്പം ഇങ്ങനെയാണ് ഈ സംഭവത്തിൻ്റെ ഉപയോഗം. ചിലപ്പം വേണേൽ പല ബ്രാൻഡുകളും പല വിധത്തിലായിരിക്കും, പല ടൈപ്പിലായിരിക്കും വരുന്നത്. പക്ഷേ ഈ ഒരു ബ്രാൻഡിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഇത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിങ്ങനെ ഒരു കുഷ്യൻ അടക്കം വരും. കുഷ്യൻ നമുക്ക് വാഷബിളാണ്, ഓഫ്കോഴ്സ് നമുക്ക് വാഷബിളാണല്ലോ, തുണിയാണല്ലോ. അപ്പം ഇതാണ് ജോർഡുവിൻ്റെ ബൂസ്റ്റർ ചെയറിൻ്റെ ഒരു റിവ്യൂ എനിക്ക് പറയാനുള്ളത്. ഞാൻ 100% ഇതുമായിട്ട് സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ.
എന്നെ അത്രയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എന്ന് കരുതിക്കൊണ്ട് ഫുൾ ടൈം അവരിയ്ക്കൊന്നും അല്ല, ചേച്ചേരെ തന്നെ ഇരിക്കുമൊന്നുമില്ല. ഒരു നമുക്ക് ജോഡുവിനെ സംബന്ധിച്ച് അവനൊരു മാക്സിമം ഒരു 10 മിനിറ്റ് ഒക്കെ ഇരിക്കും. ആ ഒരു 10 മിനിറ്റ് കൊണ്ട് ഞാൻ എൻ്റെ പണി എങ്ങനെയാലും ഞാൻ പെട്ടെന്ന് തീർക്കും. പിന്നെ ചില കുട്ടികൾ അതിൽ കൂടുതൽ സമയമായിരിക്കും, അമ്മമാരെ അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ സമയമായിരിക്കുന്ന മക്കളുമുണ്ട്. അപ്പോൾ നിങ്ങൾ ഏതായാലും കുഞ്ഞുങ്ങൾ നമ്മളെ ഒന്നും ചെയ്യാൻ വിടാൻ വിടൂലാത്ത മക്കളാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്ക് നല്ലപോലെ യൂസ്ഫുൾ ആകും കേട്ടോ. എനിക്ക് അത്രയും ഹെൽപ്പ് ആയതുകൊണ്ടാണ്, കാരണം അല്ലെങ്കിൽ എൻ്റെ ഒരു പണി ഇവിടെ നടക്കത്തില്ല, ഒരു പണിയും. ഫുൾ ടൈം ഞാനിങ്ങനെ ഈ പിടിച്ചുകൊണ്ട് നടക്കലാണ്. ഞാൻ കുക്കിംഗ് ക്യാരി ബാഗിൽ ഇരിക്കുന്നില്ല, അപ്പോൾ ഞാൻ കുക്ക് ചെയ്യാൻ നേരത്തെ എൻ്റെ കൈയും കാര്യങ്ങളൊക്കെ എനിക്ക് വേദനയായി. ഒരു കൈയിൽ ഇവനാ, ഒരു കൈ കൊണ്ടാണ് ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജോയാൻ്റെ അടുത്ത് അവൻ ഇരിക്കൂല, ഞാൻ തന്നെ വേണം. ഇച്ചാനുണ്ടെങ്കിലും ഇച്ചാൻ്റെ അടുത്ത് ഇരിക്കൂല, ഞാൻ തന്നെ വേണം. അപ്പോൾ അങ്ങനത്തെ കുറേ പ്രശ്നം. പിന്നെ ഇച്ചാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എന്തായാലും ഞങ്ങൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പം എൻ്റെ ഒരു ഈ ഒരു കൈ തീരുമാനമാകാനായപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് തന്നെ എന്നോട് പറയുന്നത്, ഈ ഒരു സംഭവം കിച്ചണിൽ വെച്ച് നമുക്ക് യൂസ് ചെയ്യാം. അവൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവൾ മക്കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ദൈവം എന്നിപ്പോൾ ട്രൈ ചെയ്ത് നോക്കാമല്ലെന്ന് കരുതി വെച്ചപ്പോഴാണ് സംഭവം സക്സസ്. എൻ്റെ ഒരു കൈ ഫ്രീ ആയി കിട്ടി, എൻ്റെ പണികളും വേഗം തീരും. ഇവർ നമുക്ക് ശ്രദ്ധിക്കുകയും ചെയ്യാം. ഇവർ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മളവിടെ മുമ്പിലിരുന്ന് ഓരോ ചെയ്യുന്നത് കാണാനാണ് അവർക്ക് ഇഷ്ടം. അവരുടെ കാലത്ത് എന്തെങ്കിലും കളിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കൊടുത്തേച്ചാൽ മതി. ഇതൊരു ഒരു വയസ്സ് കൂടുതലും നമുക്കിത് ഉപയോഗിക്കാമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. 2 വയസ്സൊക്കെ ഉപയോഗിക്കാൻ തോന്നുന്നു, കാരണം കുറച്ചുകൂടെ വലുതാകുമ്പോൾ ഈ ബെൽറ്റ് ഇട്ട് നമ്മൾ ഉപയോഗിക്കണമെന്നേ ഉള്ളൂ. കാരണം അല്ലെങ്കിൽ അവർ ചാടാൻ ശ്രമിക്കും, അപ്പോൾ മറിഞ്ഞ് വീഴുമല്ലോ. ഈ ഒരു പ്രായത്തിൽ അവർ മറിഞ്ഞൊന്നും വീഴത്തില്ല. അപ്പം ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്, എല്ലാം ഞാൻ പറഞ്ഞു എന്ന് കരുതുന്നു. ഇപ്പം ഞാൻ ഉപയോഗിച്ച ബ്രാൻഡ് സമ്മർ, എനിക്ക് കിട്ടിയ ബ്രാൻഡ് സമ്മർ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡാണ്. അപ്പോൾ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. ഞാൻ നമ്മുടെ നാട്ടിലെ ആമസോണിലൊക്കെ കിട്ടുന്ന നല്ല ബ്രാൻഡ് ഉണ്ടെങ്കിൽ ഞാൻ അത് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതെ, കുഞ്ഞുങ്ങൾ നമ്മളെ എങ്ങോട്ട് മാറാൻ സമ്മതിക്കില്ലാത്ത മക്കളാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നമുക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും ഇത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.